നമസ്കാരം, മൂവി റിവ്യൂ പാർട്ണറിലേക്ക് സ്വാഗതം. ഭീകരമായ വയലൻസ് സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർ പോലും കാണാൻ ഒന്ന് അറച്ചു പോകുന്ന ഫ്രഞ്ച് സിനിമയാണ് 2007 റിലീസായ ഇൻസൈഡ്. വളരെ കാം ആൻഡ് ക്വയറ്റായി തുടങ്ങുന്ന സിനിമ ആദ്യത്തെ ഒരു 10 മിനിറ്റ് കാണുമ്പോൾ ഇത് എന്തോന്നിത് എന്ന് തോന്നിപ്പോകും. എന്നാൽ പിന്നീട് അങ്ങോട്ട് പടം അവസാനിക്കുന്നതുവരെ ഓരോ നിമിഷവും നമ്മൾ പ്രേക്ഷകർ ടെൻഷൻ അടിച്ച് കണ്ണെടുക്കാതെ കാണും എന്നതാണ് ഇൻസൈഡ് എന്ന ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ഇതിന്റെ ഒരു ചെറിയൊരു ചുരുക്കം ഞാൻ പറയാം. സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു കാർ അപകടം കാണിച്ചുകൊണ്ടാണ്. ഗർഭിണിയായ സാറ ഓടിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുന്നു. സാറയുടെ ഹസ്ബൻഡ് അപകടത്തിൽ സ്പോട്ട് ഡെത്തായിരുന്നു. ആ അപകടത്തിന് ശേഷം സാറ തീർത്തും ഒറ്റപ്പെട്ട പോലെയായിരുന്നു. കൊളീഗ്സും ഫ്രണ്ട്സും അവളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും അവളത് നിരസിക്കുകയായിരുന്നു. ഒരു ദിവസം രാത്രി അവളുടെ അമ്മയും വീട്ടിലില്ലായിരുന്നു. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോവേണ്ടതോർത്ത് സാറ കിടന്നു. എന്നാൽ തികച്ചും യാദൃശ്ചികമായ വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ് അന്ന് രാത്രി ആ വീട്ടിൽ അരങ്ങേറുന്നത്. ഉറങ്ങുമ്പോൾ പേടിപ്പെടുത്തുന്ന രൂപമായും ശബ്ദമായും സാറയെ കൊലപ്പെടുത്താൻ അവിടെ ഒരു സ്ത്രീ വരുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ രംഗങ്ങളാണ്. എന്തിനാണ് ഈ സ്ത്രീ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് സിനിമയുടെ അവസാനമേ സാറക്ക് മനസ്സിലാവുന്നുള്ളൂ. അതൊരു ട്വിസ്റ്റായി തന്നെ ഇരിക്കട്ടെ, എങ്കിലേ നിങ്ങൾക്ക് കാണാനൊരു ത്രില്ലുണ്ടാവൂ. പക്ഷേ ചിത്രത്തിന്റെ തുടക്കത്തിലെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഗർഭിണിയായ സാറയുടെ വയറ് കീറി കുഞ്ഞിനെ എടുക്കാനാണ് ആ സ്ത്രീ ആദ്യമേ ശ്രമിക്കുന്നത്. സാറക്ക് പുറമെ വേറെയും കഥാപാത്രങ്ങൾ അന്ന് രാത്രി ആ വീട്ടിലേക്ക് വരികയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൊലപാതകങ്ങളും ആക്രമിക്കുന്ന രീതിയും എല്ലാം ശരിക്കും അറപ്പ് തോന്നിക്കുന്ന വിധമാണ് എടുത്തിരിക്കുന്നത്. സാറയായി അലിസൺ പാരഡീസും നെഗറ്റീവ് റോളിൽ ബിയാട്രിസ് ഡീലും തകർത്ത് അഭിനയിച്ചതും അലക്സാണ്ടറി ബസ്റ്റില്ലോ ജൂലിയൻ മൗറി കൂട്ടുകെട്ടിന്റെ പഴുതില്ലാത്ത സംവിധാനവും ഈ സിനിമയെ മികച്ചതാക്കി. അപ്പോ ഇന്നത്തെ ഈ സിനിമ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ സിനിമയുടെ ടെലഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മലയാളം സബ് ടൈറ്റിൽ അടക്കം നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. താങ്ക് യു.